നമ്മുടെ കൂടെ മൃഗസ്നേഹിയായിട്ടുള്ള സാബർ കൂടി ചേരുന്നുണ്ട്. സാബർ, ഇപ്പോൾ ഈ നിയമങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട് എന്ന് ഡോക്ടർ വ്യക്തമാക്കി. ഇത് ഏത് തരത്തിൽ ഇവരെ ദോഷകരമായി ബാധിക്കുമെന്നുള്ളത് പെറ്റ് ഷോപ്പ് ഉടമയായിട്ടുള്ള കിഷോർ കുമാറും പറഞ്ഞു. താങ്കൾ മൃഗങ്ങളെ വളർത്തുന്ന ആളാണ്, മൃഗങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ്, അതുപോലെ പെറ്റ് ഷോപ്പിൽ പോയി മൃഗങ്ങളെ വാങ്ങുന്ന ആളാണ്. അപ്പോൾ പെറ്റ് ഷോപ്പിലെ സാഹചര്യങ്ങൾ താങ്കൾക്ക് വ്യക്തമായിട്ടും അറിയാം. പോകുന്ന പെറ്റ് ഷോപ്പുകളിലെ ഒരു പൊതുവായി ഇത്ര നാൾ കണ്ടിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ നിയമങ്ങൾ എത്രത്തോളം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് എന്ന് തോന്നുന്നു? എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമ്മളെ പെറ്റ് ഷോപ്പുകളെല്ലാം എല്ലാ പെറ്റ് ഷോപ്പുകളും വളരെ ഹൈജീനിക് ആയിട്ടും വളരെ നല്ല രീതിയിൽ പെറ്റ് ചെയ്തിട്ടും കെയർ ചെയ്തിട്ടും തന്നെയാണ് സെയിൽസും കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഒട്ടുമിക്ക ആൾക്കാരും. പിന്നെ ഇതിൻ്റെ അകത്തുള്ള വേറെ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പെറ്റ്സിനെ വാങ്ങിക്കുമ്പോൾ ആ ബ്രീഡറുടെ ഫുൾ ഡീറ്റെയിൽസ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു പെറ്റ് ഷോപ്പ് ഓണറെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്നില്ല, എന്നാലും അതിൻ്റെ അകത്തുള്ള പോസിബിലിറ്റിയും അത് ഇവർ ഉപജീവനാക്കിയിട്ട് കാണുന്നവർക്ക്. ഇപ്പോൾ ഒരു നമ്മളിപ്പോൾ ഒരു പെറ്റ് ഷോപ്പിൽ പോയിട്ട് ഒരു പെറ്റിനെ വാങ്ങിക്കുന്നു, അപ്പോൾ ആ പെറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവരുടെ എവിടുന്നാണോ ഏത് ബ്രീഡറിൽ നിന്നാണോ വാങ്ങിച്ചത് ആ ബ്രീഡറുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ ഉപഭോക്താവിന് കൊടുക്കണമെന്ന് പറയുന്നത്. പിന്നെ അവരൊരു പെറ്റ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഈ പെറ്റ് ഷോപ്പുകാരനെ മീറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അവർക്ക് ഡയറക്റ്റ് പോയിട്ട് അവരടുത്ത് നിന്ന് സാധനം വാങ്ങിച്ചാൽ മതി. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അത് ഇപ്പോൾ ഏതൊരു ഇപ്പം നമ്മളൊരു വേറെ എന്തെങ്കിലും ഒരു കടയിൽ പോയിട്ട് ഒരു സാധനം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ ഹോൾസെയിൽ ഡീലറുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കുന്ന പോലെയാണ് ഈ ഒരു നിയമം, ഈ ഒരു കാര്യം. അത് ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ലാന്ന് തോന്നുന്നു. എന്നാലും അത് നമ്മൾ തന്നെ നമ്മുടെ നിയമം തെറ്റിക്കാൻ നമ്മൾ തന്നെ അവസരം കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ അതുപോലെ തന്നെ സാബിർ, പൊതുവേ ഇപ്പോൾ സാബിർ പറഞ്ഞതുപോലെ മൃഗങ്ങളെ വിൽക്കുന്ന പെറ്റ് ഷോപ്പുകളെല്ലാം തന്നെ ബഹുഭൂരിപക്ഷവും നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ആണെങ്കിൽ കൂടിയും വളരെ കുറച്ച് പേര് എങ്കിലും അശാസ്ത്രീയമായ രീതിയിൽ തീർത്തും വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിൽ മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിലെങ്കിൽ വളർത്തുക, എങ്ങനെയെങ്കിലുമൊക്കെ വിറ്റ് തീർക്കുക എന്നുള്ള തരത്തിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ആളുകളെങ്കിലും ഉണ്ട്. അപ്പോൾ അവരെ ഒന്ന് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ ഈ നിയമങ്ങൾ കൂടുതൽ സഹായകരമാകില്ലേ? ആ സാറെ, എന്തായാലും ആവും. അത് ചിലപ്പോ ഒന്നിക്കലി ആ മേഖല ആ പെറ്റ് വളർത്തുന്നവര് പിന്നെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല, അങ്ങനത്തെ രീതിയിലൊക്കെ ഒരു വൃത്തിയിലും വെടുപ്പിലും വളർത്താനുള്ള സാഹചര്യം ഇതിനോട് ഉണ്ടാവും എന്ന് പറയും. പക്ഷെ എന്നാലും ഇതിനകത്ത് വേറൊരു കാര്യം കൂടി പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ രജിസ്റ്റേർഡ് ബ്രീഡറുടെ അടുത്ത് നിന്ന് വാങ്ങിക്കണം എന്ന് പറയുന്നുണ്ടല്ലോ. ഈ രജിസ്റ്റേർഡ് ബ്രീഡർ എന്ന് പറയുന്ന ഈ നിയമത്തിനെ കുറിച്ചിട്ട് ഒന്ന് പഠിച്ചപ്പോ എനിക്ക് മനസ്സിലായെന്ന് പറയുന്നത്, ഡോഗ്സിൽ മാത്രമാണ് രജിസ്റ്റേർഡ് ബ്രീഡേഴ്സ് ഉള്ളൂ, ബാക്കി ഏത് എക്സോട്ടിക് ആനിമൽസ് ആയാലും ബേർഡ്സ് ആയാലും അതിനൊരു രജിസ്ട്രേഷനോ അതിനൊരു ബ്രീഡിങ്ങിനുള്ള രജിസ്ട്രേഷനിൽ ആരും തന്നെ നമ്മുടെ എൻ്റെ അറിവിലില്ല.